ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു വൈഡ് ആംഗിൾ റിവ്യൂസ്. ഞാൻ ഈ ഒരു വീഡിയോ ഇടാൻ കാരണം, ഈ ടൈമിൽ ഒരു വീഡിയോ ഇടാൻ പറ്റിയ ഒരു കണ്ടീഷനല്ല നമ്മുടെ കേരളത്തിൽ സിറ്റുവേഷൻ എന്ന് എനിക്കറിയാം. പക്ഷേ ഈ ഒരു വീഡിയോ അതിന് വേണ്ടി മാത്രമാണ്, നമ്മളെല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യണം. മഴക്കാലമാണ്, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടിരിക്കുന്നു. നമ്മുടെ സുഹൃത്തുക്കൾ, നോർത്ത് സൈഡിലുള്ള സുഹൃത്തുക്കൾ എല്ലാവരും വളരെ വളരെ ദുഃഖത്തിലാണ്. നമ്മുടെ നമുക്കറിയാം, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം എല്ലാ ഭാഗത്തും ലാൻഡ് സ്ലൈഡും കാര്യങ്ങളൊക്കെ വന്നിട്ട് എല്ലാവരും ഭയങ്കര വിഷമിച്ചിരിക്കുകയാണ്. അത് ആ ഒരു ആപത്ത് നടന്നുകൊണ്ടിരിക്കണം, വേറെ ആപത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മൂന്നാല് പോയിന്റ് ഞാൻ പറഞ്ഞുതരാം. ഇത് ഈ വീഡിയോ വണ്ടി ഓടിക്കുന്ന സുഹൃത്തുക്കൾക്ക് വേണ്ടി മാത്രമാണ്. ബാക്കി ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാം, പ്രശ്നമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ അറിഞ്ഞിരിക്കുക കാര്യങ്ങൾ. നിങ്ങൾ വണ്ടി ഓടിക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റത്തെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. പെട്ടെന്ന് പറഞ്ഞു പോയേക്കാം, നിങ്ങളെല്ലാവരും കേൾക്കാം. ഞാൻ പെട്ടെന്ന് പറയണം, കാരണം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ കാര്യം നിങ്ങൾ ടയർ കണ്ടീഷൻ നോക്കുക. ടയറിൻ്റെ ടു വീലർ ആണെങ്കിലും ഫോർ വീലർ ആണെങ്കിലും ടയർ കണ്ടീഷൻ നിങ്ങൾ മസ്റ്റ് ആയിട്ട് നോക്കുക. പ്രത്യേകിച്ച് ടു വീലർ ഓടിക്കുന്ന സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ടയർ മൊട്ടയല്ല എന്ന് ഉറപ്പ് വരുത്തുക. ഫ്രണ്ട് ടയർ മൊട്ടയായിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബൈക്കിന് ABS EBS ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ നമ്മുടെ റോഡൊക്കെ തിന്നി കിടക്കുകയാണ്. നമ്മൾ പയ്യും ചരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രണ്ട് ടയർ, നിങ്ങൾക്കറിയാം വീൽ ബേസ് കുറവാണ്. വീൽ ബേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോഡിനോട് സ്പർശിച്ചുള്ള ഭാഗങ്ങൾ ഫ്രണ്ട് ടയറിന് കുറവായിരിക്കും എപ്പോഴും വരുന്നത്. അപ്പോൾ നിങ്ങൾ ചരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴ്ത്തി വീഴ്ന്ന് കിടക്കാൻ സാധ്യതയുണ്ട്. മൊട്ട ടയർ ആണെന്നുണ്ടെങ്കിൽ ദയവായിട്ട് മൊട്ട ടയർ മാറ്റുക. ഇല്ലാന്നുണ്ടെങ്കിൽ മഴ മാറുന്നവരെ വണ്ടി എടുക്കാതെ നോക്കുക. ബാക്ക് ടയറും അത്യാവശ്യം കണ്ടീഷൻ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. ടയർ കണ്ടീഷൻ ആണെങ്കിൽ മാത്രം, ബാക്ക് ടയർ കണ്ടീഷൻ ആണെങ്കിൽ മാത്രം വണ്ടി എടുത്താൽ മതി. ടു വീലർ ഓടിക്കുന്ന സുഹൃത്തുക്കൾ, ഫോർ വീലർ ഓടിക്കുന്ന സുഹൃത്തുക്കളാണെങ്കിൽ മൊട്ട ടയർ ആണെങ്കിൽ നിങ്ങൾ എടുക്കരുത്, കാരണം വണ്ടി സ്ലിപ്പാവും. റോട്ടിൽ വെള്ളമുണ്ടെങ്കിൽ വെള്ളത്തിൽ കൂടി പോകുമ്പോൾ നമുക്ക് ഗ്രിപ്പ് കിട്ടില്ല, വണ്ടി നമ്മൾ ഉദ്ദേശിച്ച ഇത് പോകില്ല, നേരെ മീഡിയനിലേക്കോ അല്ലെങ്കിൽ പോസ്റ്റിലേക്കൊക്കെ പോയി വണ്ടി എടുക്കാൻ സാധ്യതയുണ്ട്. ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, കാറിൽ പോകുന്ന സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പലരും സ്കിപ്പ് ചെയ്യുന്ന കാര്യമാണ്, ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. വൈപ്പർ ബ്ലേഡ് മെയിനായിട്ട് വൈപ്പർ ബ്ലേഡ് മാറ്റിയേക്കാം. വൈപ്പർ ബ്ലേഡിൻ്റെ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ വൈപ്പർ ബ്ലേഡിൻ്റെ കാലാവധി ഒരു കൊല്ലമാണ്. ഈ ഒരു കൊല്ലമായിട്ടും മാറ്റാത്ത സുഹൃത്തുക്കൾ ഇഷ്ടം പോലെയുണ്ട്. നമ്മുടെ നാട്ടിലെ ചൂടും ഗ്ലാസ് ചൂടായിട്ട് പഴുക്കുമ്പോഴും ഈ വൈപ്പർ ബ്ലേഡ് റബ്ബറാണ്. ഈ റബ്ബർ നുറിച്ച് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ വൈപ്പർ ബ്ലേഡ് മാറ്റിയില്ലെങ്കിൽ നമ്മുടെ ഈ വൈപ്പർ ഇടുമ്പോൾ ഈ ഗ്ലാസ്സിൽ നിന്ന് ഫുള്ളായിട്ട് വൈപ്പ് ചെയ്ത് പോകില്ല. വാട്ടർ സ്പോട്ട് വരും, വാട്ടർ സ്പോട്ടിനകത്ത് നമുക്ക് വിസിബിലിറ്റി കുറയും. ദൂരെ നിന്നൊരു വണ്ടി വരുമ്പോൾ ആ വണ്ടി എത്ര സ്പീഡിലാണ് വരുന്നത് അറിയാൻ പറ്റില്ല. ഏത് വണ്ടിയാണ് എവിടെ നിർത്തിയൊക്കെ സ്റ്റോപ്പ് ചെയ്യണം പോയെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ നമുക്ക് ആ ഒരു സ്പീഡ് അനലൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ 300-350 രൂപത്തുണ്ടെങ്കിൽ നമുക്ക് ഇത് കിട്ടും, വൈപ്പർ ബ്ലേഡ് കറക്റ്റായിട്ട് കിട്ടും. അത് മേടിച്ച് നിങ്ങൾ ഫിറ്റ് ചെയ്തിട്ട് മാത്രം പോവാം. അടുത്ത കേസ്, കുറച്ച് ഇരുട്ടായി തുടങ്ങി എന്നുണ്ടെങ്കിൽ കാർ മേഘങ്ങളൊക്കെ വന്ന് മൂടിയേക്കുന്ന ടൈമാണ്. നിങ്ങൾ ദയവായിട്ട് നിങ്ങൾ ലൈറ്റ് ഇട്ട് പോവാം. പ്രത്യേകിച്ച് പാർക്ക് ലൈറ്റ് അല്ലെങ്കിൽ ഹെഡ് ലൈറ്റ് ഓൺ ആക്കിയിട്ട് ഡിം ഇട്ട് പോവാം. കാരണം നിങ്ങളുടെ പ്രസൻസും അതേപോലെ തന്നെ വണ്ടിയുടെ ആ സ്പീഡ് അനലൈസ് ചെയ്യാനൊക്കെ വളരെ നല്ലതാണ് ഈ ലൈറ്റ് ഇട്ട് പോക്ക്. അപ്പോൾ അതിട്ട് പോവാം. പിന്നെ അടുത്ത കേസ്, നിങ്ങൾ വെള്ളമുള്ള സ്പോട്ടിൽ കൂടിയാണ് നിങ്ങൾ പോകണമെന്നുണ്ടെങ്കിൽ വെള്ളമുള്ള സ്പോട്ടിൽ നിങ്ങൾ എതിർ ദിശയിൽ വരുന്ന വണ്ടികളുടെ അടുത്ത് നിങ്ങൾക്ക് വലിയ വണ്ടികളുടെ നിങ്ങൾ ചോദിക്കുക, നമ്മുടെ വണ്ടി എങ്ങോട്ട് പോവോ, വെള്ളം വാട്ടർ ലെവൽ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് പോവാം. വണ്ടി ഇടയിൽ വെച്ച് നിന്ന് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. വണ്ടി ഓൺ ചെയ്യാതെ നോക്കാം, വണ്ടി ഉന്തി തള്ളി മാറ്റില്ല മാത്രം നിർത്തിയുള്ളൂ. പിന്നെ മാത്രമല്ല, നമ്മുടെ വണ്ടിയുടെ ആ ഒരു ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ടോട്ടൽ ലോസിലേക്ക് പോകും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത കേസ്, വെള്ളമുള്ള സ്ഥലത്ത് കൂടി പോകുമ്പോൾ ടു വീലർ എതിർവശം അല്ലെങ്കിൽ സൈഡിൽ കൂടിയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്പീഡ് കുറച്ച് പോകാം. മാക്സിമം 10 കിലോമീറ്റർ സ്പീഡിൽ വെള്ളം ഉള്ള സ്ഥലത്ത് കൂടി വണ്ടി ഓടിച്ച് പോകുക. കാരണം നമ്മുടെ വണ്ടി പോകുമ്പോൾ, വലിയ വണ്ടികൾ പോകുമ്പോൾ ഈ ടു വീലറും സ്കൂട്ടറൊക്കെ ഓടിക്കുന്ന ചേച്ചി ചേച്ചിമാരുണ്ട്, അതേപോലെ തന്നെ ചേട്ടന്മാർ, പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ഈ വണ്ടിയുടെ നമ്മുടെ വണ്ടി പോകുമ്പോൾ ആ വെള്ളത്തിൽ കൂടി അലതല്ലും. അലതല്ലി കഴിയുമ്പോൾ അല പോയിട്ട് ഈ ടു വീലറിലും അതേപോലെ സ്കൂട്ടറിലൊക്കെ ഇടിച്ചിട്ട് അവരും മറിയാൻ ചാൻസ് ഉണ്ട്. ഇന്നലെ തന്നെ ഞാൻ ഒരു ചേച്ചി അവിടെ മറിഞ്ഞിടക്കാറുണ്ട്. കാരണം ഈ അലതല്ലിയിട്ട് ബാലൻസ് പോയി താഴത്തേക്ക് കൈ കുത്തി ഇങ്ങനെ ചരിഞ്ഞു പോയി. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ദയവായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്തത്, നിങ്ങൾ ഈ വെള്ളമുള്ള സ്ഥലത്ത് കൂടി പോകുമ്പോൾ ഏതെങ്കിലും വണ്ടികൾ ലെഫ്റ്റ് സൈഡിലോ റൈറ്റ് സൈഡിലോ ബ്രേക്ക് ഡൗൺ ആയി കിടക്കണമെങ്കിൽ നിങ്ങൾ ദയവായിട്ട് അങ്ങോട്ട് പോയരുത്. കാരണം അവിടെ എന്തെങ്കിലും കുഴിയോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടായിരിക്കും ഇവർ വണ്ടി ഉള്ളിൽ പെട്ടേക്കണത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ലെഫ്റ്റ് സൈഡോ എക്സ്ട്രീം ലെഫ്റ്റോ എക്സ്ട്രീം റൈറ്റ് സൈഡോ നിങ്ങൾ ചേർത്ത് പോകാതിരിക്കുക. മാക്സിമം ഒരു നടുഭാഗം കൂടി പോകാം. കാരണം ഗട്ടറുകൾ ലെഫ്റ്റ് സൈഡിലും കാണുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ വണ്ടി ടയർ പോയി കഴിഞ്ഞാൽ എടുക്കാൻ വളരെ പാടായിരിക്കും. അപ്പോൾ മെയിൻറ്റെയിൻ ചെയ്ത് പോവാം. പിന്നെ ഫ്രണ്ടിലൊരു വണ്ടി പോകണമെന്നുണ്ടെങ്കിൽ, വെള്ളമുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലൊരു വണ്ടി പോകണമെങ്കിൽ നിങ്ങളൊരു ഒരു മിനിമം ഒരു 50 മീറ്റർ അല്ലെങ്കിൽ 100 മീറ്റർ ഗ്യാപ്പ് ഇട്ട് വണ്ടി പോകാം. കാരണം നമുക്ക് ഇടയിൽ ചവിട്ടേണ്ട ആവശ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൈലൻസർ കൂടി വെള്ളം ഉള്ളിൽ കയറും, വണ്ടിയുടെ എഞ്ചിനിലേക്ക് വെള്ളം പോകും, പിന്നെ പ്രശ്നം അറിയാലോ. അപ്പോൾ കുറച്ച് വെള്ളമുള്ള സ്ഥലങ്ങളിൽ ഗ്യാപ്പിട്ട് നമുക്ക് പോവാം. നമുക്ക് ആർക്കും ഒരു ധൃതിയില്ല. 10 കിലോമീറ്റർ സ്പീഡിൽ മാത്രം പോയാൽ മതി. വെള്ളമുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ സ്പീഡിലൊന്നും നിങ്ങൾ പോകാൻ നിൽക്കണ്ട. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പറയാൻ വന്നത്. നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ഫ്രണ്ട്സിലേക്ക് എത്തിക്കാം.